ഹലോ, നമസ്കാരം. കേരള ഹൈടെക് ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. ഇത് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി. അപ്പം നമ്മൾ ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാടാണ് കേട്ടോ. അപ്പം നമ്മളൊരു നായക്കൂടും കൊണ്ട് വന്നതാണ് കുട്ടനാട്ടിലേക്ക്. അപ്പോൾ ഇത് നമ്മളെ കുറച്ച് ഇതായി ഓണത്തിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓണത്തിന് മുമ്പ് ഡെലിവറി കൊടുത്ത കൂടാണ്. ഇപ്പോൾ കുറച്ചാളായിട്ട് നമ്മൾ കൂടിൻ്റെ പണിത്തിരക്കായ കാരണം വീഡിയോ ചെയ്യൽ കുറച്ച് കുറവാണ്. അപ്പോൾ ഇന്ന് കുട്ടനാടത്തെ വിശേഷമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നുള്ളത് ഒരു 4x4 സൈസ് കൂടിട്ടാ. 4 അടി നീളം, 4 അടി വീതി, 4 അടി ഉയരമുള്ള ഒരു ഹൈടെക് നായക്കൂടാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാലൂരം നമ്മളൊരു 2 അടിയോളം കാലൂരം കൊടുത്തിട്ടുണ്ട്. പൊതുവെ നമ്മൾ 1 അടി അല്ലെങ്കിൽ 1.5 അടി കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ അടുത്ത ചേട്ടൻ വിളിച്ച് പറഞ്ഞായിരുന്നു 2 അടിയോളം ഉയരം വേണം വെച്ചാൽ ഇവിടെ വെള്ളത്തിൻ്റെ ശല്യം വരും എന്നുവെച്ചാൽ വർഷത്തിലൊരു 3 പ്രാവശ്യം വെള്ളത്തിൻ്റെ പ്രശ്നം വരാനും ഹൈറ്റ് കൂട്ടി കൊടുത്തുള്ളത്. പിന്നെ അതിൻ്റെ വേസ്റ്റ് ട്രേ ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള വേസ്റ്റ് ട്രേ യൂസ് ചെയ്തുള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ നമുക്കൊരു കാലത്തും കംപ്ലൈൻറ്റ് വരില്ല. ഇരുമ്പൊക്കെയാണ് നമുക്ക് ഒരൊറ്റ കൊല്ലം കൊണ്ട് തുരുമ്പിടിച്ച് പോകുന്നുള്ളൊരു ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മൾ പല കൂടിനും പണ്ട് ചെയ്ത് കൊടുത്തുള്ള കൂടുകൾക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പ്ലാസ്റ്റിക്കിൽ മാറി. അതൊക്കെ കുറേയൊക്കെ നമ്മൾ അടുത്തുള്ളതൊക്കെ നമ്മൾ പോയി ചെയ്ത് കൊടുക്കാൻ പറ്റും. അകലൊക്കെ ആകുമ്പോൾ നമ്മൾ പരമാവധി അവരോട് വേറെ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാനാണ് പറയാറ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴൊക്കെ നമ്മൾ ഫുള്ള് ഇരുമ്പ് മാറ്റി പ്ലാസ്റ്റിക് ആക്കി. അപ്പോൾ വേണ്ട, ഇത് കയറാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള കറക്റ്റ് ഉണ്ട്. പാത്തിയുണ്ട്, ഡ്രോപ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആ ഹോളിൻ്റെ അവിടെ ഒരു ഡ്രോപ്പർ നിന്നൊരു ബെൻഡ് കൊടുത്തിട്ട് നേരെ ഒരു റിങ്ങിലേക്ക് കൊടുത്താൽ നമുക്ക് ഇവിടെ നിന്ന് വെള്ളം അടിച്ച് കഴിക്കാൻ മൊത്തം വേസ്റ്റും ആ റിങ്ങിലേക്ക് പൊക്കോളും. അതുകൊണ്ട് ക്ലീൻ ആക്കാനൊക്കെ വളരെ സുഖമാണ്. സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒക്കെ അണുകുടുംബങ്ങളായാലും ചെറിയ ചെറിയ സ്ഥലത്തത് ചെറിയ ചെറിയ വീടുകൾ. അപ്പോൾ എല്ലായിടത്തും സ്മെല്ലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും ബെസ്റ്റാണ് വേസ്റ്റ് ട്രേ ഉള്ള കൂട്. പിന്നെ കയറാനുള്ള റാമ്പ് ഉണ്ടായിട്ടുണ്ട്. 2 അടി ഉയരമുള്ള കാരണം ഇത്രയും ഹൈറ്റിൽ ചാടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് റാമ്പ് ഇട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുള്ള അവരവിടെ കട്ട കെട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ട കെട്ടുമ്പോൾ പിന്നെയും കുറച്ചുകൂടി ഹൈറ്റ് കൂടും. മഴയുടെ ശല്യം ഞാൻ പറഞ്ഞല്ലോ, ഇത് കുട്ടനാട്ടിൽ നല്ല വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞതിനോട് പ്രത്യേകം ഇവിടെ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ട്. വർഷത്തിൽ 3 പ്രാവശ്യം വെള്ളം വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തുള്ളത്. പിന്നെ ഫ്രണ്ടിലാണല്ലോ തീറ്റയ്ക്കും വെള്ളത്തിന് സെപ്പറേറ്റ് ഡോറ്, തീറ്റപ്പാത്രം ഉണ്ട്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് യൂസ് ചെയ്തുള്ളത്. എല്ലാം കൊണ്ട് നല്ല അടിപൊളി കൂടാണ്. ഇതിൻ്റെ മെഷ് നമ്മൾ 6mm മെഷാണ്, ഗാൽവനൈസ്ഡ് കോട്ടിംഗ് ഉള്ള മെഷാണ്. ഒരു കാലത്തും കംപ്ലൈൻ്റ് ഒന്നും വരില്ല കേട്ടോ. പലരും നമ്മൾ പറയാറുണ്ട് മെഷ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്നൊരു വിഷമാണ്, അയ്യോ മെഷ് ഇത് പെട്ടെന്ന് പോകുമോ എന്നുള്ളൊരു സംശയമുണ്ട്. നമ്മൾ ഇത് കോട്ടിംഗ് ഉള്ള മെഷ് ഉള്ളത് കൊണ്ട് തുരുമ്പിടിക്കലൊക്കെ വളരെ കുറവാണ്. പിന്നെ എപ്പോക്സി പ്രൈമർ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് വരുന്ന വഴി കുട്ടനാടിൻ്റെ ഒരു വീഡിയോ എടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളിന്ന് വീഡിയോൻ്റെ വിശേഷങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്തെല്ലാം അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ പരമാവധി എല്ലാവരും വിളിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് വിടുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് വിടുക. അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് അതിന് റിപ്ലൈ തരാൻ പറ്റും. കമൻ്റ് ആകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചൊന്നും വരുന്നില്ല. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുട്ടനാട് വരാത്തവരൊക്കെ ഒന്ന് കാണാൻ നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങളിത് ഇപ്പോൾ 5-6 പ്രാവശ്യമായി ഇപ്പോൾ വരുന്നുണ്ടേ. കുട്ടനാട് എന്താ പറയുക, ആലപ്പുഴ ഭാഗത്തേക്കൊക്കെയുള്ള കൂടുതൽ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ പരമാവധി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.